ഹായ് ഓൾ, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് പെരുന്നാളിൻ്റെ ഒരു കുക്കിംഗ് വ്ളോഗാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പെരുന്നാൾ ഒരുപാട് ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുക്കിംഗ് റെസിപ്പീസൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റായി നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇനി വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടും പഴം പപ്പടം കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കാടെ കൂടെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഒരുമിച്ച് ഒരു പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അങ്ങനെ പുട്ടും പഴമൊക്കെ ഇങ്ങനെ കുഴച്ചിങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പുട്ട് കഴിച്ചിട്ട് ഇനി നമ്മൾ കുക്കിങ്ങിലോട്ട് വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ലഞ്ചിന് മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇക്കാടെ റെസിപ്പിയാണ്. അങ്ങനെ നമ്മൾ കഴുകി വെച്ച മട്ടണിലോട്ട് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളകും പൊടി, ഒരു പിഞ്ച് ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യത്തിന് പിന്നിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നല്ല കൈയിട്ടിട്ട് നന്നായി ഒന്ന് കുഴക്കണം. കാരണം വെച്ചാൽ ശരിക്കും അതിൻ്റെ മസാല അതിൻ്റെ മുകളിൽ ശരിക്കും പിടിക്കണം. എന്നിട്ട് കുറച്ച് ചെറുനാരങ്ങനെ മേലെ അങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് കാരണം മിക്സ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് അത് മസാലകൾ പിടിക്കുള്ളൂ. നമ്മൾ മിക്സ് ചെയ്ത് കുക്കറിൽ അടിക്കുന്നതല്ലേ. നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പിന്നെ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുക്കറിലിട്ട് വേവട്ടെ. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് സവോള ഒന്ന് കട്ട് ചെയ്തിട്ട് ശരിയാക്കി വെക്കാം. നമ്മൾ സവോള വഴറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച സവോള ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഞാനൊരു 6 സവോളയാണ് ഇതിനകത്ത് എടുത്തേക്കുന്നത്. ഓക്കെ, അതാണ് കറക്റ്റ് പാകം. കാരണം കൂടുതൽ സവോള ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ ബിരിയാണി ശരിയാവില്ല. അപ്പോൾ 1.5 കിലോ മട്ടണിലേക്കാണ് ഈ മെഷർമെൻറ്റ്. സവോള ഇങ്ങനെ ലെയറാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയറ്റി കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ നന്നായിട്ടൊന്ന് വയറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് മട്ടൺ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കാം. ഞാനത് കുക്കറിൽ അടിച്ചതിന് ശേഷം ഒന്ന് വെള്ളം വറ്റിക്കാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ സവോള നന്നായി ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമാണ്. ഇനി ഇതിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി നന്നായി ചതച്ച ആ പേസ്റ്റ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ 4 തക്കാളി ഇതേമാതിരി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഒരു 2 ടീസ്പൂണ് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നില്ല, കാരണം മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ മട്ടണിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാവശ്യമില്ല. ഇനി ഈ മസാല ഒക്കെ ശരിക്കും നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടനൊക്കെ ഇങ്ങനെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല പോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്, വായനൊക്കെ വെള്ളം വന്നു തുടങ്ങി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇനി നമുക്ക് റൈസിൻ്റെ മേലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഡാൽഡ ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു 1.5 സവോള ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ക്യാരറ്റ് ഇതേമാതിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി ഇതേമാതിരി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ബിരിയാണിയുടെ മേലിടാനുള്ള ഇൻഗ്രീഡിയൻസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കിലോ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അത് ഇങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ നേരം ഒരു കുതിർത്തി വെച്ചിട്ടുണ്ട്. കാരണം എന്നാലും ഒരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ ബിരിയാണിക്ക്. അപ്പം ഇനി ഇതിലേക്കുള്ള റൈസ് നമുക്ക് റെഡിയാക്കാം. അതിനായിട്ടുള്ള വെള്ളം വെച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഏലക്കായ, കറിവേപ്പട്ട അങ്ങനെയുള്ള ഐറ്റംസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളം തിളക്കണ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്തി വെച്ച അരി ഇതിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടാം. അപ്പോൾ ബിരിയാണി ദമ്മിടുന്നത് ഇക്കാണ്. ബാക്കി ഡീറ്റെയിലൊക്കെ ഇക്ക പറഞ്ഞുതരും. റൈസ് ഉണ്ടാക്കിയ സെയിം പാത്രത്തിലാണ് ഞാൻ ദമ്മിടുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ 4 പീസ് പൈനാപ്പിള്, കുറച്ച് ഡാൽഡ അതിനകത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം ഇവിടെ റൈസാണ് ഇടുന്നത്. പലരും മസാല ഇടും, പക്ഷേ ഞാനിവിടെ ഇടുന്നത് റൈസാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ടൈമിന് എടുത്തില്ലെങ്കിൽ ആ മസാലയൊക്കെ കരിയാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ റൈസ് ആദ്യം ഇടുന്നത്. നമ്മുടെ ബിഗിനേഴ്സിനൊക്കെ പറ്റുന്നൊരു മിസ്റ്റേക്കാണ് അതും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ഒരു ലെയർ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിന നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പൈനാപ്പിൾ ഇങ്ങനെ പീസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവോള ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് കുറച്ച് ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കാം, ജസ്റ്റ് കുറച്ച്. അതിന് ശേഷം കുറച്ച് ഗരം മസാല ഇങ്ങനെ വെതറിട്ട് കൊടുക്കാം. അതിന് ശേഷം വീണ്ടും നമ്മൾ പഴയതുപോലെ തന്നെ വീണ്ടും മസാല ഇട്ട് സെയിം മുന്നേ ചെയ്ത മാതിരി തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയർ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പോഴാണ് നമ്മൾ ഇതിനകത്ത് 6 kg പിന്നെ ഡാൽഡയും മേലെ ഒഴിക്കുന്നത്. കാരണം നമ്മൾ ഇടയിലൊന്നും ഒഴിച്ചിട്ടില്ല, മേലെയാണ് നമ്മൾ ഒഴിക്കുന്നത്. കാരണം നമ്മൾ ഹീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് താഴത്തോട്ട് ഇറങ്ങി വരും. പിന്നെ നമ്മളിതിനകത്ത് വേറൊരു കാര്യം കൂടി ചേർത്തിട്ടുണ്ട്. വെച്ചാൽ മട്ടൺ വേവിച്ച കുക്കറിലെ നെയ്യുണ്ടല്ലോ, അത് നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മേലെ. ഇനി നമുക്കൊരു 15 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് ദമ്മിടാം. അതിന് നമുക്ക് മൂടി വെച്ചിട്ട് അതിന് മേലെ നമ്മൾ ജസ്റ്റ് ഒരു വെയിറ്റ് വെച്ചിട്ട് 4 സൈഡിലും തീക്കനൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് 15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ മട്ടൻ ബിരിയാണി തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട്, എല്ലാവരും അടുത്ത് വന്ന് തുറന്നപ്പോൾ. അപ്പോൾ നമുക്ക് ബിരിയാണി സെർവ് ചെയ്യാം. അതിന് വേണ്ടി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ പെരുന്നാളിലെ ബിരിയാണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനാട്ടിയും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇക്കാടെ മട്ടൻ ബിരിയാണിയുടെ റെസിപ്പി എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
വാഴയുടെ ഇലയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. കാരണം അവർ വാഴയുടെ ഇലയിൽ കഴിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേക ഒരു സുഖമുണ്ടല്ലോ എല്ലാവരും കൂടി നിന്ന് കഴിക്കുമ്പോൾ. അത് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ നന്നായി എൻജോയ് ചെയ്തവർ. നല്ല രസമായിരുന്നു എന്തായാലും. പിന്നെ ഞങ്ങൾ വൈകിട്ട് ചായക്ക് സ്നാക്കായിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഞാൻ അടുത്ത ദിവസത്തെ ലഞ്ചും കൂടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം നാടൻ ഫുഡായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ലഞ്ച് കാണിക്കണമെന്നുള്ളൂ. ഇതിൽ റെസിപ്പീസൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഇക്കടെ സിസ്റ്റേഴ്സൊക്കെ പെരുന്നാളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പെരുന്നാൾ ആഘോഷിച്ചു. ചിക്കനൊക്കെ കൂട്ടിയിട്ട് കുറച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹായ്. എന്നിട്ട് ഞങ്ങൾ വൈകിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടെ ഈ കൊച്ചു വ്ളോഗിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് ടൈം ഇൻഷാ അല്ലാഹ് നമുക്ക് ശരിയാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, താങ്ക് യു.